സൗദി ക്ലബിന്റെ വമ്പൻ ഓഫർ തള്ളിക്കളഞ്ഞ ക്രിസ്റ്റ്യാനോ റൊണാൾഡോ സ്പെയിനിൽ അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് ചേക്കേറുമെന്ന സൂചന നൽകുന്നു ESPN. ജർമ്മൻ ക്ലബ് ബയൺ മ്യൂണിക്, പ്രീമിയർ ലീഗ് ടീമായ ചെൽസി, ഫ്രഞ്ച് ക്ലബായ PSG എന്നിവരുമായി താരത്തിന്റെ ഏജന്റ് ജോർഗെ മെൻഡസ് നടത്തിയ ചർച്ചകൾ ഫലം കാണാതെ വന്നതോടെയാണ് അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് ചർച്ച നീണ്ടത്. ട്രാൻസ്ഫർ സംഭവിച്ചാൽ സ്പെയിനിൽ റയലിനും ബാഴ്സയ്ക്കുമെതിരെ ക്രിസ്റ്റ്യാനോ ഇറങ്ങുന്നതാകും കാഴ്ച. ചാമ്പ്യൻസ് ലീഗ് യോഗ്യതയില്ലാത്ത മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തുടരില്ലെന്ന നിലപാടിലാണ് പോർച്ചുഗീസ് താരം. യുവന്റസിൽ നിന്ന് 13.5 ദശലക്ഷം പൗണ്ടിന് മാഞ്ചസ്റ്റർ യുണൈറ്റഡിലെത്തിയ ക്രിസ്റ്റ്യാനോ കഴിഞ്ഞ സീസണിൽ ടോപ്പ് സ്കോററായിരുന്നു. വിവിധ ചാമ്പ്യൻഷിപ്പുകളിലായി 38 മത്സരങ്ങളിൽ നിന്ന് 24 ഗോളുകളാണ് പോർച്ചുഗൽ താരം നേടിയത്. ക്രിസ്റ്റ്യാനോ തുടങ്ങിയിട്ടും ടീം വലിയ പരാജയമായി. സഹതാരങ്ങളിൽ നിന്ന് വേണ്ടത്ര പിന്തുണ ലഭിക്കുന്നില്ലെന്നും പ്രീമിയർ ലീഗിലെ മറ്റു ടീമുകളോട് മത്സരിക്കാൻ കൽപ്പുള്ള ടീമിനെ വാർത്തെടുക്കാൻ മാഞ്ചസ്റ്റർ ശ്രമിക്കുന്നില്ലെന്നും ക്രിസ്റ്റ്യാനോയ്ക്ക് ആക്ഷേപമുണ്ട്. 37 വയസ്സുള്ള താരം തന്റെ നല്ല നാളുകൾ കഴിഞ്ഞിട്ടില്ലെന്ന് വിശ്വസിക്കുന്നു. ഇൻസ്റ്റഗ്രാമിൽ കഠിനാധ്വാനം എന്ന ക്യാപ്ഷനോടെ ക്രിസ്റ്റ്യാനോ വിട്ട പോസ്റ്റ് വലിയ സൂചനയായിരുന്നു. ട്രാൻസ്ഫർ വിപണിയിൽ തന്റെ മൂല്യം കുറഞ്ഞിട്ടില്ലെന്നും ചാമ്പ്യൻസ് ലീഗ് കളിക്കില്ലെന്നുമുള്ള പ്രഖ്യാപനമായാണ് ഫുട്ബോൾ ലോകം പോസ്റ്റിനെ വിലയിരുത്തുന്നത്. അതേസമയം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് 3 പ്രധാന കളിക്കാരെ ഉടനെ ടീമിലെത്തിക്കും. ക്രിസ്റ്റ്യാനോയെ നിലനിർത്താൻ കൂടിയാണ് ഈ നീക്കമെന്നാണ് റിപ്പോർട്ട്. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സ്പോർട്സ് കഫേ പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.